നമസ്കാരം ഞാൻ ജിജി മാരിയോ ഇന്ന് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന വഴക്കുകളും പിണങ്ങി താമസിക്കുന്നതിന് കാരണമാകുന്ന ഒരു 11 കാരണങ്ങൾ അത് പിന്നീട് വിവാഹമോചനത്തിലേക്ക് നയിക്കുന്നു അതിനുള്ള 11 കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നത് അതിൽ പോയിന്റ് നമ്പർ 1 പണം മണി ഒരു കാരണമായിട്ട് മാറാറുണ്ട് ജോലിയുള്ള ഭാര്യയും ഭർത്താവുമാണെങ്കിൽ രണ്ടുപേരും പരസ്പര ധാരണയില്ലാതെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ കാര്യങ്ങൾ ചെലവഴിക്കുക എന്നിട്ട് പരസ്പരം കുറ്റപ്പെടുത്തലാണ് വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ചെലവാക്കേണ്ട കാര്യങ്ങളൊക്കെ അതായത് മക്കളുടെ പഠനം ഹോസ്പിറ്റൽ ചെലവ് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കറണ്ട് ബില്ല് ലോണൊക്കെ നിന്റെ ഉത്തരവാദിത്തമാണ് നിന്റെ സമ്പളത്തിൽ നിന്നാണ് ചെലവാക്കേണ്ടത് എന്നുള്ള പരസ്പര തർക്കങ്ങളും വഴക്കുകളും പിന്നീട് വലിയൊരു ഇഷ്യൂ ആയിട്ട് നയിക്കുകയും പരസ്പരം ഒരു പിണക്കത്തിൻ്റെ വക്കിലേക്ക് നയിക്കാനും കാരണമാകുന്നുണ്ട് അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ ഞാൻ കാണുന്നുണ്ട് ഭാര്യയുടെ എടിഎം കാർഡ് ഭർത്താവിൻ്റെ കയ്യിലായിരിക്കും ശമ്പളം വരുന്ന അതേ കറക്റ്റ് സമയത്ത് തന്നെ ഭർത്താവ് ആ കാര്യങ്ങൾ കാശൊക്കെ വിഡ്രോ ചെയ്ത് ഭർത്താവിൻ്റെതായ ഇഷ്ടത്തിനനുസരിച്ച് ചിലവാക്കുന്ന ഒരു പ്രവണതയും ഒന്ന് രണ്ട് കുടുംബങ്ങളിൽ ഞാൻ കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട് അത് വലിയൊരു വിവാഹമോചനത്തിൻ്റെ വക്കിലേക്ക് നയിക്കുന്ന കുറേ ഇഷ്യൂസുമായിട്ട് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അങ്ങനെയും കേസസുകൾ ഉണ്ടാകാറുണ്ട് അതുമാത്രമല്ല ഒരു ഫൈനാൻഷ്യൽ കാര്യങ്ങൾക്ക് ഭാര്യയ്ക്കും ഭർത്താവ് ഒരു ട്രാൻസ്പെറൻസി ഇല്ലാതെ പോകുന്നു സുതാര്യത ഇല്ലാതെ പോകുന്നു ഭാര്യയ്ക്ക് എത്ര ഭാര്യയുടെ കയ്യിൽ എത്ര രൂപയുണ്ട് എന്നുള്ളത് ഭർത്താവിൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട് എന്നുള്ളത് പരസ്പരം ഒരു പറയാതെ വയ്ക്കുന്നതും രഹസ്യമാക്കി വയ്ക്കുന്നതും രഹസ്യ ഇടപാടുകൾ നടത്തുന്നതും ഒക്കെ വലിയൊരു പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുകയും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വിവാഹമോചനത്തിൽ വരെ എത്തുന്ന ഒരു കേസസായി മാറുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ട് പോയിന്റ് നമ്പർ 2 വിശ്വാസവഞ്ചന അതായത് താൻ ജീവനതുല്യം സ്നേഹിക്കുന്ന തൻ്റെ പങ്കാളി തന്നെക്കാൾ തന്നെ വിട്ടിട്ട് മറ്റൊരാളെ സ്നേഹിക്കുക പ്രണയിക്കുക അവരുമായിട്ടുള്ള ഇടപഴകൽ സ്നേഹമൊക്കെ നേരിട്ട് കാണുകയും അതല്ലെങ്കിൽ മെസ്സേജസ് വഴി കാണുകയും അത് അറിയുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന വേദന അതായത് മറ്റുള്ളവർ പങ്കാളിയുടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് കാണുമ്പോൾ താൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നലിൽ നിന്ന് ആ ഒരു ഫീലിങ്സിൽ നിന്ന് പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ഭയങ്കര മാനസിക സമ്മർദ്ദത്തിന് ഇടയാവുകയും പിന്നീട് അത് പിണങ്ങി താമസിക്കാനുള്ള കാരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ വേറൊരു കേസും ഉണ്ടാകുന്നുണ്ട് വിവാഹാലോചന നടക്കുമ്പോൾ പറയുന്ന ഒരു കാര്യങ്ങളുണ്ടാവും വിദ്യാഭ്യാസത്തെക്കുറിച്ച് നല്ല ഒരു ഉയർന്ന രീതിയിലായിരിക്കും സംസാരിക്കുക അല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളത്തെക്കുറിച്ച് നല്ല ജോലിനെ കുറിച്ചൊക്കെ കുറച്ചും കൂടി ഇല്ലാത്ത കാര്യങ്ങൾ പൊലിപ്പിച്ചു പറഞ്ഞിട്ടായിരിക്കാം അവരെ വിവാഹം കഴിക്കുന്നത് വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും യാഥാർത്ഥ്യ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് അതായത് പറഞ്ഞത്ര വിദ്യാഭ്യാസമില്ല അതല്ലെങ്കിൽ പറഞ്ഞത്ര ശമ്പളമില്ല പറഞ്ഞ ആ ഒരു പോസ്റ്റിലുള്ള ജോലിയല്ല ഉണ്ടായിരിക്കുക പറഞ്ഞ രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത ആ കുടുംബത്തിനുണ്ടായിരിക്കില്ല അതെല്ലാം അറിയുമ്പോൾ താൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നലിൽ നിന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ ചൊല്ലിയ തർക്കങ്ങൾ ഉണ്ടാവുകയും അതൊരു കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകും വിവാഹമോചനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട് പോയിന്റ് നമ്പർ 3 എന്ന് എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമില്ലായ്മ അതായത് നിരന്തരമായിട്ടുള്ള കുറ്റപ്പെടുത്തൽ ഇടിച്ചു താഴ്ത്തിയുള്ള സംസാരങ്ങളൊക്കെ ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും തുറന്നു പറച്ചിലിനെ ശരിക്കും ബാധിക്കുന്നുണ്ട് അപ്പോൾ തുറന്നു പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അപ്പോൾ പരസ്പരം ഈ തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ പല കമ്മ്യൂണിക്കേഷൻ കുറയുന്നുണ്ട് അവർ തമ്മിലൊരു അകൽച്ച വല്ലാതെ വരുന്നുണ്ട് ഈ അകൽച്ച കൂടുന്നതും ഒരുപാട് കമ്മ്യൂണിക്കേഷൻ കുറയുന്നതും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ആ പ്രശ്നങ്ങൾ പിന്നീട് വലുതാവുകയും പിന്നീട് വിവാഹമോചനത്തിലുള്ള കാരണങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട് പോയിന്റ് നമ്പർ 4 എന്താണെന്ന് വെച്ചാൽ പേരൻസിൻ്റെ അമിത അഭിപ്രായ പ്രകടനങ്ങളും അമിത തീരുമാനം എടുക്കുന്നതും സ്വഭാവവും അമിത ഇടപെടലുകളും ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് വിചാരിക്കുന്നു എന്നേക്കാൾ താല്പര്യം കുടുംബത്തിലെ മറ്റുള്ള അംഗങ്ങളോടാണ് ഭാര്യയോട് അപ്പനോടാണ് അമ്മയോടാണ് സഹോദരങ്ങളോടാണെന്നുള്ള ധാരണ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പേരൻസിൻ്റെ അമിത ഇടപെടലുകൾ കാരണമാണ് ഈ ഒരു ധാരണ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഈ ധാരണ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബത്തിൽ വഴിതെളിക്കുന്നുണ്ട് അത് പിന്നീട് വലിയ ഒരു ഗുരുതരമായ രീതിയിലേക്ക് മാറുന്നുണ്ട് പോയിന്റ് നമ്പർ 5 കോൺസ്റ്റന്റ് ആർഗ്യൂയിങ് അതായത് നിരന്തരമായിട്ടുള്ള
കുടുംബത്തിലെ വഴക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്ക് ഈ നിരന്തരമായിട്ടുള്ള വഴക്കുണ്ടാകുമ്പോൾ അവർ തമ്മിൽ ഒരു ഒരു തോന്നൽ പരസ്പരം ഒരു തോന്നൽ വരികയാണ് ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല ഞാൻ മനസ്സിലാക്കപ്പെടുന്നില്ല എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എൻ്റെ പങ്കാളി മനസ്സിലാക്കുന്നില്ല എന്നൊരു തോന്നലിൽ നിന്ന് അവർക്ക് തന്നെ ഒരു അവഗണന ഒരു ഒറ്റപ്പെടൽ ഫീലിംഗ് വരികയും ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് വരികയും ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ വീണ്ടും വേറെ ഒരു പുതിയ പുതിയ പ്രശ്നങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ പ്രശ്നങ്ങളുടെ ഫലമായിട്ട് അവർ തമ്മിലുള്ള സ്വരച്ചേർച്ച ഉണ്ടാവുന്നു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരുന്നു പിണങ്ങി താമസിക്കേണ്ടി വരുന്ന കാരണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് പോയിന്റ് നമ്പർ 6 എന്താണെന്ന് വെച്ചാൽ ഭാവനയിലുള്ള അൺറിയലിസ്റ്റിക് ഇമാജിനേഷനോട് കൂടിയുള്ള ജീവിതം അതായത് നമ്മൾ ഭാവനയിൽ സ്വപ്നത്തിൽ ഒരു ഒരു ജീവിതം കാണും നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഇത് കൂടുതലും സ്ത്രീകളിലാണ് കേട്ടോ കണ്ടുവരുന്നത് അതായത് ഒരു മരം ചുറ്റി പ്രേമം പ്രണയം ഭർത്താവിനെ ഷോപ്പിംഗ് ദൂരെ ദൂരങ്ങളിലേക്ക് കൊണ്ട് നടക്കുക പറന്ന് നടക്കുക പാറി നടക്കുക എടുത്തുകൊണ്ട് നടക്കുക അങ്ങനെയുള്ളൊരു ഭാവനാധിഷ്ഠിതമായ ജീവിതം അത് സ്വപ്നം കാണാം അങ്ങനെയുള്ള ഒരാളെ അങ്ങനെയുള്ള ഒരാളാണെന്ന് കരുതി വിവാഹം കഴിക്കുന്നു വിവാഹം ചെയ്യുമ്പോൾ അമ്മയാവുന്നു കുട്ടി ഉണ്ടാവുന്നു സ്കൂള് ജീവിതം പ്രാരാബ്ദങ്ങളൊക്കെ ആകുമ്പോൾ ആ ജീവിതവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാതെ വരുന്നു ആ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാതെ വരുമ്പോൾ എല്ലാ കാണുന്ന ചില ചില കാര്യങ്ങളിലൊക്കെ ഭർത്താവിൻ്റെ ഓരോ കാര്യങ്ങളിലും നടപ്പിൽ എടുപ്പിൽ രീതിയിൽ സംസാരത്തിൽ പെരുമാറ്റത്തിലൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങും കുറ്റം കണ്ടുപിടിച്ചിട്ട് പറയും ഞാൻ വിചാരിച്ച പോലെയല്ല ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഞാൻ ഭാവനയിൽ കണ്ടതുപോലെയല്ല നിങ്ങൾ നിങ്ങൾ വേറെ രീതിയാണ് എനിക്ക് കെമിസ്ട്രി മാച്ച് ആവുന്നില്ല എന്ന് പറഞ്ഞ് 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 വീണ്ടും അതൊരു ഗുരുതര പ്രശ്നത്തിലേക്ക് വഴിതെളിക്കുകയും പിന്നീട് പിണങ്ങി താമസിക്കാനും വിവാഹബോധത്തിനും കാരണമാകുകയും ആയി മാറുകയും ചെയ്യുന്നുണ്ട് പോയിന്റ് നമ്പർ 7 എന്താണെന്ന് വെച്ചാൽ ശാരീരിക പീഡനങ്ങൾ മാനസിക പീഡനങ്ങൾ അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഭർത്താവ് ഭാര്യേനെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട് മീൻസ് പിണങ്ങി താമസിക്കാനും വിവാഹമോചനത്തിനും കാരണമാകുന്നുണ്ട് അതേപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട് ശരീരത്തിന് ഏൽക്കുന്ന പീഡനങ്ങൾക്ക് കഴിഞ്ഞ് കുറച്ചും കൂടി സ്ട്രോങ് ആണ് മാനസികമായിട്ടുള്ള ചില ക്ഷതങ്ങൾ അതായത് കണ്ടിന്യൂ ആയിട്ടുള്ള ന്യായീതുള്ള സംസാരം കുറ്റപ്പെടുത്തിയുള്ള സംസാരം പരസ്പരം മനസ്സിലാക്കാതെയുള്ള സംസാരം എത്ര ചെയ്താലും ഭർത്താവ് എന്തൊക്കെ ചെയ്താലും തൃപ്തിക്കുറവോടുകൂടിയുള്ള സംതൃപ്തിക്കുറവോടുകൂടിയുള്ള സംസാരങ്ങളൊക്കെ ഭാര്യനെ അല്ല ഭർത്താവിനെ മാനസികമായിട്ട് തകർക്കാറുണ്ട് അപ്പോൾ ഭർത്താവിനെ തന്നെ തോന്നാറുണ്ട് ഞാൻ എത്ര ചെയ്താലും അവളത് മതിക്കുന്നില്ലല്ലോ അവൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ലല്ലോ എൻ്റെ ഒരു പ്രവൃത്തിയും അഭിനന്ദനം അർഹിക്കാത്തതാണല്ലോ എന്നുള്ള തോന്നലും അതങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ പരസ്പരം പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടായി വീണ്ടും അതും ഒരു വിവാഹമോചനത്തിൻ്റെ കാരണമായി മാറാനുള്ള സാധ്യത കൂടുതലാണ് പോയിന്റ് നമ്പർ 8 അതെ ഒരുക്കമില്ലാതുള്ള വിവാഹം അതായത് നമുക്കൊരു നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതല്ലായെങ്കിൽ ജോലി കിട്ടി ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് തീരെ നമ്മൾ അപ്പം നമ്മൾ വിവാഹത്തെക്കുറിച്ച് കൂടി ആലോചിക്കുന്ന കൂടി ഉണ്ടായിട്ടുണ്ടാവില്ല ഒരു ഒരുക്കപ്പാട് നമുക്കുണ്ടായിരിക്കില്ല ആ സമയത്തായിരിക്കും ഒരു നല്ലൊരു ആലോചന വരുന്നത് വീട്ടിലൊക്കെ ആലോചിക്കുന്നു സാഹചര്യങ്ങളൊക്കെ ഓക്കെയാണ് നല്ല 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 കാര്യങ്ങളൊക്കെയാണ് എന്നൊക്കെ അറിയുമ്പോൾ വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴുങ്ങി നമ്മൾ വിവാഹം കഴിക്കേണ്ടി വരുന്നു അങ്ങനെ വിവാഹം കഴിക്കേണ്ടി വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു വിവാഹ ജീവിതവുമായിട്ട് പങ്കാളിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തത് കൊണ്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നു അത് വലിയ പല കാരണങ്ങളിലേക്ക് നയിക്കുകയും പല വിവാഹമോചനത്തിലേക്കും പിണങ്ങി താമസിക്കാനും വഴക്കിലിനുമുള്ള കാരണങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നമുക്കൊരു ഇഷ്ടം നമുക്കൊരു പ്രണയം നമ്മളിൽ ഉണ്ടായിരിക്കും പക്ഷേ അത് വീട്ടിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല ആരോടും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എങ്കിൽ വീട്ടുകാർ പറയുന്ന ഒരു കല്യാണത്തിന് നമ്മൾ കഴിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലും നമുക്ക് ഇതേപോലെ തന്നെ ഇഷ്യൂസ് ഉണ്ടാവുകയും നമ്മളത് പിന്നീടത് വലിയൊരു പ്രശ്നമായി മാറുകയും വിവാഹമോചനത്തിനുള്ള അല്ലെങ്കിൽ പിണങ്ങി താമസിക്കേണ്ടതായ കാരണമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട് പോയിന്റ് നമ്പർ 9 എന്താണെന്ന് വെച്ചാൽ ലാക്ക് ഓഫ് ഇൻറ്റിമസി അതായത് മാനസികമായിട്ടുള്ള അടുപ്പം കുറയുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ചില അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ കണ്ടിന്യൂ ആയിട്ടുള്ള വഴക്ക് കുറ്റപ്പെടുത്തൽ പരസ്പരം അംഗീകരിക്കാതിരിക്കുന്നത് പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഇൻറ്റിമസി നഷ്ടപ്പെട്ടു പോകുന്നത് അടുപ്പം നഷ്ടപ്പെട്ടു പോകുന്നത് അങ്ങനെ ഒരേ വീട്ടിൽ തന്നെ രണ്ട് അപരിചിതരെ പോലെ നമ്മൾ ജീവിക്കുന്നു ഒരേ ബെഡ്റൂമിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുറന്തിരിഞ്ഞ് കിടക്കുന്നു ഒരു സെക്ഷൽ അട്രാക്ഷൻ കുറയുന്നു ഫിസിക്കലി ഒരു അട്രാക്ഷൻ കുറയുന്നു ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് നമ്മൾ നടക്കാതെ വരുന്നു ഒരു നിലവിൽ ഒരു താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയൊക്കെ വരുമ്പോഴേക്കും നമുക്ക് എന്താ തോന്നുന്നത് നമുക്ക് ഈ ജീവിതം തന്നെ വേണ്ട ഈ ഒരു പങ്കാളി വേണ്ട എന്ന് തോന്നലിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു അതല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകുന്നു അത് പിന്നെ വളർന്നു വലുതായി പല രീതിയിലോട്ടും ബാധിക്കുന്നു വീട്ടുകാർ അറിയുന്നു നാട്ടുകാർ അറിയുന്നു പിന്നെ അത് ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് വഴിതെളിക്കുന്ന കാരണങ്ങളായിട്ട് മാറാറുണ്ട്
പോയിന്റ് നമ്പർ 10 എന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം അതല്ലെങ്കിൽ തുല്യതയോടുകൂടി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പറ്റാത്തതും കാരണമായി മാറുന്നുണ്ട് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ ചില ഉത്തരവാദിത്തങ്ങൾ സ്കൂളിൽ കുട്ടികളെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യുക പിക്ക് ചെയ്യുക ഫീസ് അടയ്ക്കുക ട്യൂഷൻ്റെ കാര്യങ്ങൾ നോക്കുക പിള്ളേർ കുട്ടികളുടെ പഠന കാര്യങ്ങൾ നോക്കുക വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക ലോണ് കറണ്ട് ബില്ല് അങ്ങനെയുള്ള എല്ലാ ഹോസ്പിറ്റൽ ഫീസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പങ്കാളി അല്ലെങ്കിൽ ഭാര്യനെ മാത്രം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക അല്ല നീ തന്നെയാണ് നിൻ്റെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം ഉത്തരവ് അടിച്ചേൽപ്പിക്കുന്ന ഒരു തരം എന്നിട്ട് ആ ഉത്തരവാദിത്തം എസ്കേപ്പ് ആയിട്ട് രക്ഷപ്പെടുന്ന ചില ഭർത്താക്കന്മാരെ ഞാൻ കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട് ഭർത്താക്കന്മാരെ മാത്രം കുറ്റപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട അതേസമയം ഭാര്യമാർക്കും ഇതേ കുഴപ്പമുണ്ട് അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവരിൽ എങ്ങനെയാണ് ഈ ഇത് രൂപപ്പെടുന്നത് എന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് അമിത പ്രതീക്ഷകളാണ് ഈ അമിത പ്രതീക്ഷകൾ കൊണ്ട് അമിത ചെലവുകൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക ഒരു ഭർത്താവിന് അവിടെ ജോലിക്ക് അവിടെ വരുമാനത്തിന് താങ്ങാവുന്നതിലപ്പുറമുള്ള അവരുടെ കപ്പാസിറ്റിക്ക് അപ്പുറമുള്ള ഒരുപാട് ചെലവുകൾ ഉണ്ടാക്കി വെക്കുക ഇതൊക്കെ നിൻ്റെ ഡ്യൂട്ടിയാണ് ഭർത്താവ് ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞ് അമിത മാനസിക സമ്മർദ്ദം കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് അവർക്ക് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ വീട്ടിൽ സംസാരമായി തർക്കമായി വഴക്കായി പ്രശ്നങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി വീണ്ടും അത് വലിയൊരു വഴക്കിലേക്ക് നയിക്കുകയും വിവാഹമോചനത്തിന് കാരണമാകുകയും ഒരു തുടക്കം കുറിക്കുന്നതിന് കാരണമാകുകയും പിണങ്ങി താമസിക്കുന്നതിനുള്ള കാരണമായി മാറുകയും ചെയ്യുന്നുണ്ട് ലാസ്റ്റ് നമ്പർ എന്താണെന്ന് വെച്ചാൽ പോയിന്റ് നമ്പർ 11 എന്താണെന്ന് വെച്ചാൽ അമിത മദ്യപാനം അത് സ്ത്രീയുടെ ആയിക്കോട്ടെ പുരുഷൻ്റെ ആയിക്കോട്ടെ അമിത മദ്യപാനം കുടുംബത്തിൽ ഒരുപാട് ചിന്തിക്കാതെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുകയും പ്രവർത്തിച്ചു കൂട്ടുകയും കാരണമാകുന്നുണ്ട് മക്കളെ ഒരുപാട് തരത്തിൽ ബാധിക്കുന്നുണ്ട് ഇത് വലിയ ഇഷ്യൂസ് ആകുന്നു ഈ ഇഷ്യൂ വലിയ ഒരു വേർപിരിയലിൻ്റെ വക്കിലേക്ക് നയിക്കുന്നതിനുള്ള കാരണമായി മാറുന്നുണ്ട് ഇപ്പം ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു 11 കാരണം ഇപ്പം നമ്മൾ നിരന്തരം കാണുന്ന സാധാരണ കുടുംബങ്ങളിൽ കാണുന്ന ഒരു 11 കാരണങ്ങളാണ് കൗൺസിലിങ്ങിലൂടെയും നേരിട്ടുള്ള അനുഭവങ്ങളിലൂടെയും എൻ്റെ സ്വയം അനുഭവത്തിൽ നിന്നും ഞാൻ എനിക്ക് അനുഭവപ്പെട്ട ഒരു 11 കാരണങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് അപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്നേഹമുള്ളവരെ എല്ലാ ജീവിതത്തിലും പ്രശ്നമുണ്ട് ഏറ്റക്കുറിച്ചിലുകളുണ്ട് കുറവുകളുണ്ട് ഒക്കെയുണ്ട് പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ എപ്പോഴും നമ്മുടെ ഈ കാരണങ്ങൾ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ റെമഡി എന്ന് വെച്ചാൽ അപ്പോൾ ഈ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് എൻ്റെ ജീവിതം ഈ ഒരു വേർപിരിലിൻ്റെ വക്കിലേക്ക് പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് തിരിച്ചറിഞ്ഞ് അവിടെയുള്ള എവിടെയാണോ വിടവ് വരുന്നത് അതങ്ങ് നികത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവും തമ്മിൽ ഇൻറ്റിമസിക്ക് ഒരിക്കലും കുറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അവരുടെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് സെക്ഷൽ ലൈഫ് അവരുടെ ഒരു സ്നേഹം തലോടൽ തുറന്ന ഒരു സംസാരം തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇതൊക്കെ നമ്മൾ പരസ്പരം ഉണ്ടാക്കിയെടുക്കുകയാണ് ഏറ്റവും വലിയ മറുമരുന്ന് റെമഡി എന്ന് വെച്ചാൽ അപ്പോൾ എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ ഈ പേജ് ലൈക്ക് ചെയ്യാൻ മറിക്കരുത് നിങ്ങളുടെ വലിയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക താങ്ക് യു ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ